ചെത്തും ചീന്തും ഒക്കെ നിർത്തി അടങ്ങി ഒതുങ്ങി ഇനി ഇന്ദൂട്ടിയുടെ ചൊൽപ്പടിക്ക് നടക്കാൻ തീരുമാനിച്ചിരിക്കുക. അങ്ങനെ ഇപ്പൊ ഉണ്ണിയാർച്ചയുടെ കുഞ്ഞിരാമനൊന്നും ആകണ്ട. സാരിത്തുമ്പി കെട്ടി നടത്താൻ എനിക്ക് മോഹമില്ല. എന്നെ വെറും മണ്ടിയാക്കാതിരുന്നാ മതി. ഒന്നുമില്ല എന്റെ ചങ്ങാതിയേ. മൂടോട്ട് ഇനി മാറിയില്ലേ അഭിനേ, ഞാൻ നിന്നെ കാണാൻ വേണ്ടി വരുവായിരുന്നു. എന്റെ ഇന്നത്തെ മാച്ച് ഓവർ. ക്ലാസ് കഴിഞ്ഞു വീട്ടിലേക്ക് പോയാലോന്ന് ആലോചിക്കുക. എന്ത് പറ്റി നേരത്തെ? ഇനി മുതൽ നേരത്തെയും കാലത്തേക്ക് വീട്ടിലേക്ക് പോയിക്കോളാവേ. കൊറേ പേപ്പേഴ്സ് വാല്യൂ ചെയ്യാനുള്ളത് കുടിച്ചിടക്കാൻ തുടങ്ങിയിട്ട് നാള് കുറെ. പിന്നെ പണിയൊന്നുമില്ലാതെ വെറുതെ ഈ അറ്റ്മോസ്ഫിയറിൽ ഈ പെമ്പിള്ളേരൊക്കെ നോക്കി നമ്മളില്ലേ. നല്ല കുട്ടിയായി വീട്ടിൽ ചെന്ന് ഹോംവർക്ക് ഒക്കെ ചെയ്ത് പപ്പയുടെ സ്വന്തം അപ്പൂസായി. അപ്പോ നീ വന്നേക്കല്ലേ? ആ പിന്നെ ജോലി കഴിഞ്ഞ കല്യാണി പറഞ്ഞേച്ചേക്ക്. ഞാൻ റീസയുടെ ഒരു കസിനാണ്. അത്യാവശ്യമായിട്ട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. റീസയെ ഒന്ന് വിളിക്കൂ. അത് പിന്നെ പോയി വിളിക്കാൻ ഇവിടെ ആരുമില്ലല്ലോ. ഞാൻ കട്ട് ചെയ്ത് വിളിക്കാം. വളരെ അത്യാവശ്യമാണ് സാർ, പ്ലീസ് ഒന്ന് വിളിക്കൂ. കാര്യം എന്താണെന്ന് പറഞ്ഞാ പറഞ്ഞേക്കാം. സോറി സാർ, പേഴ്സണൽ ആയിട്ട് പറയാനുള്ളതാ. പ്ലീസ്. ഇറ്റ്സ് ഓൾ ഡൺ. അവരൊക്കെ കസിൻ ഉണ്ടത് നിനക്ക് എങ്ങനെ അറിയാം? ഒരു നമ്പർ ഇട്ടുന്നേ ഉള്ളൂ. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇറ്റ് വിൽ ബി സക്സസ്. എവിടുന്നാണെന്ന് പറഞ്ഞു? അതേ ചോദിച്ചില്ല. മേഴ്സിൽ നിന്നാണോ പേര് പറഞ്ഞത്? പേര് പറഞ്ഞില്ല, കസിൻ ആണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എനിക്ക് രണ്ട് കസിൻസ് ആണുള്ളത്, ഒരാള് തിരുവനന്തപുരത്തും മറ്റവള് ചെങ്ങന്നൂരും. കട്ട് ചെയ്ത് വിളിക്കാന്ന് പറഞ്ഞിട്ട് സമയം കുറയല്ലോ. സാറിന് ടെൻഷനായല്ലേ? ഏയ് ടെൻഷനൊന്നുമില്ല. എനിക്ക് മനസ്സിലായി, ഇന്ദുങ്ങനെ ഇപ്പൊ വന്നാ എന്ത് വിചാരിക്കുന്നുള്ള പേടിയല്ലേ. ശരിയാ, ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥ എന്ത്? പച്ചവെള്ളം കണ്ടാലും പേടിയാ. സാറിങ്ങനെ ഭാര്യയെ പേടിക്കാൻ തുടങ്ങിയാ കുറച്ച് കഷ്ട. ഇത് സ്നേഹം കൊണ്ടുള്ള പേടിയാ. അവള് വെറൊരു പാവ, നിസ്സാര കാര്യം മതി. പെടങ്ങ കൊച്ചുകുട്ടികളുടെ സ്വഭാവ ട്രീസൊക്കെ അറിയാലോ. പ്രസവിച്ചപ്പോഴേ അമ്മ മരിച്ചു. ചെറുപ്പം മുതലേ ബോർഡിംഗിലും ഗവൺമെന്റിലേക്കായിട്ട് ഇവൾ ഒറ്റയ്ക്കായിരുന്നു. അങ്കിളും ആന്റിയും അവർക്ക് മക്കളില്ലാത്തതുകൊണ്ട് ഇവളെ പുന്നാരിച്ച വളർത്തിയത്. പുറത്ത് കാണുന്നേ മൂച്ചക്കേ ഉള്ളൂ, ആള് വെറും തൊട്ടാവാടിയാ. ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും തമാശ പറയുന്നല്ലാതെ അവള് വേദനിച്ച് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ സോറി സർ, ഇന്ദുവിനെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല കരുതിയിരുന്നത്. സോറി, ഞാൻ ഇറങ്ങാ. ഫോൺ വന്ന നമ്പർ കുറിച്ച് വെച്ചാ മതി, ഞാൻ അങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട്. ഇവിടെ വരെ ഓട്ടോക്ക് 20 രൂപ ചോദിച്ചു. അയ്യോ, 20 രൂപയോ? ഞാൻ 15 കൊടുത്തുള്ളൂ. നേരത്തെ പോന്നോ? നേരത്തെയോ? ഓ
സമയം പോയതാ. എന്തുപറ്റി? പേപ്പേഴ്സ് നോക്കായിരുന്നോ? അത് ഉറങ്ങായിരുന്നോ? ഞാൻ ഉറങ്ങിയിട്ടേയില്ല. എന്താ വേർത്തിരിക്കുന്നെ? ഓ അതോ, അത് പിന്നെ പെട്ടെന്ന് കറണ്ട് പോയി. പിന്നെ കറണ്ട് പോയപ്പോഴത്തേക്ക് ആകെ വേർപ്പായി. പിന്നെ കറണ്ട് വന്ന് വേർപ്പ് പോയപ്പോഴത്തേക്ക് പിന്നെ കറണ്ട് പോയി. കറണ്ട് വന്നു, കറണ്ട് വന്നു. പിന്നെന്താ? അയ്യോ, എന്താ ഈ കാണിക്കുന്നത്? അത് സ്ക്വാഷ് ആണ്. അതെ, സ്ക്വാഷ് ആണ്. പക്ഷെ ദാഹം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ഡൈല്യൂട്ട് ചെയ്യാതെ കുടിച്ചാലേ കുശാലാകും. ഞാൻ വെച്ചോളാം. ഇതൊന്നും വേണ്ട, നല്ല ഒന്നും ചായ ഉണ്ടാക്കി. വേണ്ട, എനിക്ക് ചായ വേണ്ട, സ്ക്വാഷ് ഇലക്കി തന്നാ മതി. എന്താ ഒരു വെപ്രാളം? വെപ്രാളം എന്തിന്? എന്നാ മാറി വെള്ളം എടുക്കട്ടെ. വേണ്ട, ഇതിന് എടുക്കണ്ട. ഏ വേണ്ട, ഇതിന് വേണ്ട. അയ്യേ, അടുക്കളയിലെ ടാപ്പിൽ നിന്ന് എടുത്ത് തന്നാ മതി. ഇതിൽ നല്ല തണുത്ത ബിസ്ലറി വാട്ടർ ഉണ്ടല്ലോ. കൊഞ്ചാതെ നന്ദേട്ടാതെ. ഇതാരുടെയാ ചെരുപ്പോ? ഇത് കല്യാണിയും കാര്യം. ആരവിടെ ഉള്ളത്? ഇല്ല, ആരുമില്ല. ഞാൻ പറഞ്ഞില്ല ആരും ഇല്ലെന്ന്. എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ ഇതുട്ടി? എന്തതൊക്കെ? അത് ഫോൺ അതിന്. ഞാനൊരു ശല്യമായല്ലേ? സാറ് എന്നെ വെറുതെ കുഴപ്പാക്കിയത്. ഇന്ദു, വാതിൽ തുറക്ക്. ഞാൻ പറയുന്നൊന്ന് കേക്ക്. നടന്നെന്നാണ് ഞാൻ പറയാം. ഇന്ദു, വാതിൽ തുറക്കാൻ. ഇന്ദു, തൊടരുത്. എന്നെ തൊടരുത്. ഇന്ദു,